Assalamu alaikum, dear children. ഇന്ന് അറബി കൂടി മിസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അറബിയിലുള്ള നിങ്ങൾ പഠിക്കാത്തൊരു പുതിയ അക്ഷരാണല്ലേ കാണുന്നത്. എല്ലാവരും അറബി ടെക്സ്റ്റ് എടുക്കും കേട്ടോ. കഴിഞ്ഞ അറബി ക്ലാസ്സിൽ ഏത് അക്ഷരമാണ് പഠിച്ചത്? ദാ ഈ അക്ഷര പഠിച്ചത് അല്ലേ. ഇത് ഏത് അക്ഷരമാണ്? പറഞ്ഞോ, ഇത് ഏത് അക്ഷരം? ന അല്ലേ. നൂൻ. ഇതെന്താണ് വായിക്കുക? ന. ന അല്ലേ. ന എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വേർഡ് എന്താണ്? നബത്തുൻ. നബത്തുൻ എന്ന് പറഞ്ഞാല് പ്ലാന്റ്. ഇതേതാ അക്ഷരം? മറന്നുപോയോ? ഇല്ലാലോ. ഇതേതാ അക്ഷരം? മാ. മീം. ഇതെന്താ വായിക്ക? മാ. മാ മസ്ജിദുൻ. ഇന്നിനി പുതിയ അക്ഷരം പഠിക്കാം കേട്ടോ. എല്ലാരും റെഡിയല്ലേ? കണ്ടോ, നാ കഴിഞ്ഞുള്ള അടുത്ത പേജ് എടുക്കട്ടോ. കഴിഞ്ഞ ക്ലാസ്സില് നാ അല്ലേ പഠിച്ചത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പേജ് ഇതാ. എല്ലാരും എടുത്തോ. ഓക്കെ, റെഡിയല്ലേ? ഈ അക്ഷരം ഹ. എന്താണ്? ഹ. എല്ലാരും പറഞ്ഞേ, ഹ എന്ന് പറഞ്ഞേ. ഹ. ഹ. ഹ ഹരിമുൻ. ഹ ഹരിമുൻ. ഹ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു വേർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. ഏതാണ്? ഹരിമുൻ. ഹരിമുൻ. ഹരിമുൻ എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? ഫോട്ടോയില് ഒരു ഉപ്പാപ്പന്റെ ഫോട്ടോ ആണല്ലേ. വയസ്സായിട്ടുള്ള ഒരാളുടെ ഫോട്ടോ ആണ്. അപ്പോൾ ഓൾഡ് മാൻ എന്നാണ് ഹരിമുൻ എന്നതിന്റെ മീനിങ് കേട്ടോ. ഒരു വൃദ്ധനാണല്ലേ, വയസ്സായിട്ടുള്ള ഒരാണുങ്ങളാണല്ലേ ഫോട്ടോയില്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറയാണ് ഓൾഡ് മാൻ പറയുന്നതാണ് ഹരിമുൻ. ഇതേതാക്ഷരം? ഹ. ഹ ഹരിമുൻ ഓൾഡ് മാൻ. ഓൾഡ് മാൻ എന്ന് പറഞ്ഞാൽ വയസ്സായിട്ടുള്ള ആണുങ്ങൾ കേട്ടോ. ഹ ഹരിമുൻ ഓൾഡ് മാൻ. ഹരിമുൻ ഈ വേർഡില് മീമ് കണ്ടോ? ഇതേതാക്ഷരം? മീം കേട്ടോ. ഇവിടെ ഇതെന്താണ്? ഹ. ഹ ഹരിമുൻ ഓൾഡ് മാൻ. ഓക്കെ, ഇവിടെ ഹ എന്ന അക്ഷരം കണ്ടോ? ഒന്ന് ഇതിന്റെ മുകളിലൂടെ എഴുതി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ ഹ അക്ഷരങ്ങൾക്ക് നിറം നൽകണം. ഇനി അക്ഷരം കണ്ടാൽ മനസ്സിലാവില്ലേ? ഇത് ഏതാക്ഷരം? ഹ. ഹ ഹരിമുൻ ഓൾഡ് മാൻ. മക്കളെ, അപ്പോൾ പുതിയ അക്ഷരക്ക് ഇന്ന് പഠിച്ചല്ലേ. അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ മിസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. തുമ്മിക്കഴിഞ്ഞാൽ ചൊല്ലേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വെൻ യു സ്നീസ്. സ്നീസ് എന്ന് പറഞ്ഞാൽ തുമ്മുക. അപ്പോൾ തുമ്മിക്കഴിഞ്ഞാൽ അതിന് ശേഷം പറയേണ്ടത് എന്താണ്? ഉടനെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സ്തുതി. ഓക്കെ, അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ. തുമ്മിക്കഴിഞ്ഞാൽ എന്താ പറയുക? അൽഹംദുലില്ലാ. സിമ്പിൾ ആണല്ലോ. അറിയോ എല്ലാവർക്കും? പറയാറുണ്ടോ ഇങ്ങനെ? പഠിച്ചോ? എന്താണ് എല്ലാവരും പറഞ്ഞേ? അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ. മനസ്സിലായോ? ഇനി മുതൽ എപ്പോഴും തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ. എല്ലാവരും പറഞ്ഞേ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞേ. അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ ഇന്ന് മിസ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് മിസ്സിന് സെൻഡ് ചെയ്യണം കേട്ടോ. ഹ എന്ന പുതിയ അക്ഷരം പഠിച്ചു. ഹരിമുൻ അല്ലേ. പിന്നെ തുമ്മുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? അൽഹംദുലില്ലാ.